INDUC കിഴക്കമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കമ്പലം പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തൊഴിൽ ദിനം 200 ദിവസമാക്കുക, തൊഴിലാളികളെ ESIPF പരിധിയിൽ കൊണ്ടുവരിക, മിനിമം വേതനം 700 രൂപയാക്കുക തുടങ്ങിയ 10 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ സമരം നടത്തിയത്. INDUC കിഴക്കമ്പലം മണ്ഡലം പ്രസിഡന്റ് എൽദോ ഐസക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് KK ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. ന്യായമായ വേതനം കൊടുക്കാൻ ഏറ്റവും കുറഞ്ഞത് 700 രൂപയെങ്കിലും കൊടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. ആ അത് കിട്ടുന്നത് വരെ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ 100 ദിവസം വേതനം ജോലി എന്നുള്ളത് 200 ദിവസമായി വർദ്ധിപ്പിക്കണമെന്ന് INDUC ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. തൊഴിലാളികൾക്ക് ESA പരിധി, ഞാൻ ESA ബോർഡ് മെമ്പറാണ്, എനിക്കറിയാം ESA സൗകര്യങ്ങൾ. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മുക്കിലും മൂലയിലും ESA ഡിസ്പെൻസറികളുണ്ട്. നമുക്കറിയാം നമ്മുടെ തൊഴിലാളികൾ ബഹുഭൂരിപക്ഷം പ്രായമുള്ളവരാണ്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, അവർക്ക് ചികിത്സിക്കാൻ കാശില്ലാത്തവരാണ്. അവരെ ESA പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ESA ആനുകൂല്യം ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൂടി കൊടുക്കണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. തൊഴിലാളി വർഗത്തിന്റെ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് മുമ്പിൽ നമ്മൾ പല പ്രാവശ്യം നിവേദനങ്ങൾ നൽകി, പക്ഷേ ഈ ഗവൺമെന്റ് അത് കണ്ടില്ല എന്ന് അറിയിക്കുകയാണ്. അത് നമ്മുടെ ഈ സമരത്തിന്റെ ഭാഗമായി നമ്മൾ ഉന്നയിക്കുന്നു. അതുപോലെ തൊഴിലാളികളെ ഇൻഷുറൻസ് പദ്ധതിയിൽ നമ്മുടെയൊക്കെ തൊഴിലാളി എത്രയോ പേരാണ് ജോലി സമയത്ത് പാമ്പ് കടിച്ചും അതുപോലെ ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചു പോയി, എത്രയോ തൊഴിലാളികൾ മരിച്ചു പോയി. ഒരു രൂപ പോലും അവർക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. അവരെ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അവർക്ക് സാമ്പത്തികമായി അവർക്ക് ആശ്രിതർക്ക് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർക്ക് അതിന് നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് ഉണ്ടെങ്കിൽ ESA ഇൻഷുറൻസ് പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അത് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പൊ പറയുന്നു. നമ്മള് ആയുധങ്ങളുടെ വാടക, നമ്മൾ പണി ആയുധങ്ങളുടെ വാടക നൽകില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. വാടക എടുത്താൽ വാടക കൊടുക്കുന്നവരാ നമ്മൾ കൊടുക്കണം, അതെന്ത് നീതിയാണ്? അപ്പൊ ആ പണി ആയുധങ്ങളുടെ വാടക നമുക്ക് തിരിച്ചു നൽകണം. അതുപോലെ ഓരോ ബഡ്ജറ്റിലും കേരള ഗവൺമെന്റ് കൃത്യമായി ഈ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പദ്ധതി വിഹിതം നീക്കിവയ്ക്കുകയും കൃത്യമായി പഞ്ചായത്തുകൾ ഓഡിറ്റിംഗ് നടത്തി കേന്ദ്ര ഗവൺമെന്റിന് ഓഡിറ്റിംഗ് റിപ്പോർട്ട് അയച്ചാൽ മാത്രമേ ഓരോ വർഷവും ബഡ്ജറ്റിൽ നമുക്ക് ആവശ്യമായ തുക കൊള്ളിക്കാൻ കഴിയൂ. അത് കേരള ഗവൺമെന്റ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഓരോ മാസം കൃത്യമായി ശമ്പളം കിട്ടാത്തത്. 15 ദിവസം നമ്മൾ ജോലി ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ നമുക്ക് വേതനം നൽകിയില്ല എങ്കിൽ സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു തരണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അല്ലെ, അങ്ങനെയല്ലേ പറയുന്നത്? പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് പിടിച്ചു തരണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ 1 മാസം 2 മാസം 3 മാസം ജോലി ചെയ്തിട്ടും പൈസ കിട്ടുന്നില്ല. നമ്മൾ എത്രയോ സമരങ്ങൾ നടത്തി, നമ്മൾ എറണാകുളം ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ 1000 കണക്കിന് തൊഴിലാളികൾ വെച്ച് നടത്തിയ സമരം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നമ്മൾ സമരം ശമ്പളം കൃത്യമായി ലഭിക്കാത്തതിന്റെ പേരിൽ, അതിനുശേഷം അവർ ശമ്പളം കൃത്യമായി തരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും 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 മാസങ്ങളോളം പെൻഡിംഗാണ്. KPCC വൈസ് പ്രസിഡന്റ് VP സജീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. DCC സെക്രട്ടറി MB രാജൻ, INDUC റീജിയണൽ പ്രസിഡന്റ് പോൾസൺ പീറ്റർ, INDUC ജില്ലാ വൈസ് പ്രസിഡന്റ് റഷീദ് കാച്ചാങ്കുഴി, ജില്ലാ സെക്രട്ടറി ഏലിയാസ് കാരിപ്ര, ജേക്കബ് സി മാത്യു, ജോളി ബേബി, വാർഡ് മെമ്പർ അസ്മ അലിയാർ, CP തോമസ്, NV മാത്തിക്കുട്ടി, ലിജി യോഹന്നാൻ, ജിജി സാജു, സുനിത ഹമീദ്, സൂസൻ ജോണി, LC ദേവസി തുടങ്ങിയവർ പ്രസംഗിച്ചു. കുന്നത്ത് നാടൻ ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പിള്ളൈ.